വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ഹൈസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ക്ലബ് സാൻഡ്വിച്ച് ആണ് കേട്ടോ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. ചിക്കൻ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള ബ്രസ്റ്റ് പീസസ് ആണ് വേണ്ടത്. ഇതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് മാരിനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ആദ്യം ചിക്കന് നമ്മൾ മുറിച്ച് വെച്ച ചിക്കൻ വേറൊരു ബൗളിലേക്ക് മാറ്റുക. എന്നിട്ട് അതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, സോൾട്ട്, 1/2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, 1/2 ടേബിൾ സ്പൂൺ സോയാ സോസ്, 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കനൊക്കെ ഇവിടെ ഫ്രൈ ആയി വരുന്ന ടൈം കൊണ്ട് നമുക്ക് സാൻഡ്വിച്ചിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. അതിന് ആദ്യമായിട്ട് ഓണിയൻ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് 3 ടേബിൾ സ്പൂൺ ആണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ക്യാരറ്റും 3 ടേബിൾ സ്പൂൺ ആണ് എടുത്തിട്ടുള്ളത്, ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ളതാണ്. ടൊമാറ്റോയും അതെ അങ്ങനെ തന്നെയാണ് എടുത്തിട്ടുള്ളത്, ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് എല്ലാതും നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. കുറച്ച് മല്ലിയിലയും കൂടി നമ്മൾ ഇതിലിട്ട് കൊടുക്കണം കേട്ടോ. ഇനി കുറച്ചൊരു 1/4 ടേബിൾ സ്പൂണോളം പെപ്പർ പൗഡർ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. മയോണീസ് ഒരു 3 ടേബിൾ സ്പൂൺ കൂടി ഇതിൽ ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മളെ സാൻഡ്വിച്ചിലേക്കുള്ള ഒരു ഫില്ലിങ് ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. അതിന് വേണ്ടിയിട്ട് 6 ബ്രെഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. 4 വശത്തുള്ള ബ്രൗൺ ഭാഗവും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഇതിന് വേണ്ടിയിട്ട് സവാളയും തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കൂടത്തിൻ്റെ മല്ലിച്ചപ്പും വെച്ചിട്ടുണ്ട്. നേരത്തെ മാറ്റി വെച്ച ഫില്ലിങ് വേറെ ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചിക്കൻ ഫ്രൈ ചെയ്തതും ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ഇവിടെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ബട്ടർ തേച്ച് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇല്ലെങ്കിൽ നെയ്യായാലും കുഴപ്പമൊന്നുമില്ല. ഇനി എല്ലാ ബ്രെഡും നമുക്ക് ഈ പാനിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് തിരിച്ചും മറിച്ചിട്ടിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്നതിന് മുന്നേ തന്നെ എടുത്ത് മാറ്റണം. ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ, വല്ലാതെ ടോസ്റ്റ് ചെയ്തെടുക്കണ്ട. നമ്മുടെ ബ്രെഡൊക്കെ ഇവിടെ നന്നായി ടോസ്റ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം തന്നെ മയോണീസ് നമുക്കിതിൻ്റെ തേച്ച് കൊടുക്കാം. എന്നിട്ട് ടൊമാറ്റോ കെച്ചപ്പോ ചില്ലി സോസോ എന്ത് വേണമെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കെച്ചപ്പാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ തക്കാളി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കുക. ഒരു സവാളയും വെച്ച് കൊടുക്കുക. ഒരു ചെറിയ കഷ്ണം മല്ലിച്ചപ്പും വെച്ച് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് ലെയർ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ബ്രെഡ് അതിൻ്റെ മുകളിൽ വെച്ചിട്ടൊന്ന് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുക. നേരത്തെ മാറ്റി വെച്ച ഫില്ലിങ് ഇതിൽ തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ലേശം കെച്ചപ്പ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ലേശം ചിക്കൻ ഫ്രൈ ചെയ്തതും വെച്ച് കൊടുക്കുക. ഇതിന് മുകളിൽ ഒരു ബ്രെഡ് കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് കൈ കൊണ്ട് പ്രസ് ചെയ്ത് എടുക്കണം കേട്ടോ. എന്നിട്ട് അവിടെ ഒരു ടൂത്ത് പിക്ക് കുത്തി കൊടുക്കുക, ഇവിടെ ഒരു ടൂത്ത് പിക്ക് കുത്തി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ ക്ലബ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ അടുത്തൊരു ക്ലബ് സാൻഡ്വിച്ച് കൂടി നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു സാൻഡ്വിച്ചാണ്. എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യണേ. അങ്ങനെ നമ്മുടെ 2 ക്ലബ് ചിക്കൻ സാൻഡ്വിച്ച് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കഴിക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ക്ലബ് സാൻഡ്വിച്ച് നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി പുതിയ വീഡിയോ മാറ്റി വരാം.